good morning everyone. Today we will be dealing with another topic which is called as breath sounds. So what are the two types of breath sounds that we have? Normal breath sounds and abnormal breath sounds. So we will be dealing with those two breath sounds. So before going into the breath sounds, I just want to introduce you to the respiratory system. So what is the respiratory system? Respiratory system where it starts from the nose and mouth. Nose and mouth start. Next it goes to the pharynx, then pharynx it ends in the larynx, and then to the trachea to the bronchi as branching as bronchioles, and then to the lungs. Lungsinagata ഒരുപാട് സാക്ക് ലൈക്ക് മില്യൺസ് ഓഫ് സാക്ക് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ആൽവിയോള എന്ന് പറയുന്നത്. സോ ഇതാണ് ഒരു റെസ്പിറേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്. നോസ് ആൻഡ് മൗത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇറ്റ് വിൽ ഗോ ടു ദ ഫാരിങ്സ്, ലാരിങ്സ്, trachea, bronchi will branch as bronchioles to the lungs. It will end up in the lungs, and in the lungs we will have alveoli. So ഇതാണ് ഒരു overview of the respiratory system. ഇനിയും normal breath sounds. First നമ്മൾ normal breath sounds നെ പറ്റി ഡീൽ ചെയ്യും. There are three types of normal breath sounds: bronchial, bronchiovesicular and vesicular breath sounds. Bronchial, bronchiovesicular and vesicular breath sounds. Bronchial breath sounds എന്ന് പറയുന്നത് it is a sound which is heard when air is passing through the trachea and bronchi. ട്രക്കിയെ കൂടെയും ബ്രോങ്കയിൽ കൂടെയും എയർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ടാണ് ബ്രോങ്കിയൽ ബ്രെത്ത് സൗണ്ട്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇസ് ബ്രോങ്കിയോ വെസിക്കുലർ ബ്രെത്ത് സൗണ്ട്സ്. ഈ ബ്രോങ്കിയോ വെസിക്കുലർ ബ്രെത്ത് സൗണ്ട്സ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഹേർഡ് വെൻ എയർ ഇസ് പാസിംഗ് ത്രൂ ദ ബ്രോങ്കിയോളസിൽ കൂടെ എയർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ടാണ് ബ്രോങ്കിയോ വെസിക്കുലർ സൗണ്ട്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇസ് വെസിക്കുലർ ബ്രെത്ത് സൗണ്ട്സ്. വെസിക്കുലർ ബ്രെത്ത് സൗണ്ട്സ് എന്ന് പറയുന്നത് alveoli എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ് ഈസ് എ സാക്ക് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഇൻ ദ ലങ്സ്. സാക്ക് ലൈക്ക് സ്ട്രക്ചേഴ്സ് ആണ് ലങ്സിലെ ഈ ആൽവിയോള എന്ന് പറയുന്നത്. സോ ഈ ആൽവിയോളയിൽ കൂടെ എയർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ടാണ് വെസിക്കുലർ ബ്രെത്ത് സൗണ്ട്സ് എന്ന് പറയുന്നത്. സോ ദീസ് ആർ ദ ത്രീ നോർമൽ ബ്രെത്ത് സൗണ്ട്സ്: ബ്രോങ്കിയൽ ബ്രെത്ത് സൗണ്ട്സ്, ബ്രോങ്കിയോ വെസിക്കുലർ ആൻഡ് വെസിക്കുലർ ബ്രെത്ത് സൗണ്ട്സ്. സോ ബ്രോങ്കിയൽ എന്ന് പറഞ്ഞാൽ എയർ ട്രക്കിയ ആൻഡ് ബ്രോങ്കൈ കൂടെ പാസ് ചെയ്യുമ്പോൾ കേൾക്കുന്നു. ബ്രോങ്കിയോ വെസിക്കുലർ വെൻ എയർ പാസസ് ത്രൂ ദ ബ്രോങ്കിയോളസ്. വെസിക്കുലർ മീൻസ് വെൻ എയർ പാസസ് ത്രൂ ദ ആൽവിയോളെ. ഇനിയും അടുത്തത് അബ്നോർമൽ ബ്രെത്ത് സൗണ്ട്സ്. അബ്നോർമൽ ബ്രെത്ത് സൗണ്ട്സിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബ്രെത്ത് സൗണ്ട് ആണ് സ്ട്രൈഡർ. നമുക്ക് കുറച്ചൊക്കെ ബ്രെത്ത് സൗണ്ട്സ് അറിയാം അല്ലേ, അബ്നോർമൽ ആയിട്ടുള്ളത്. അതിനകത്ത് ഒന്നാണ് സ്ട്രൈഡർ എന്ന് പറയുന്നത്. Stridor is a sound which is heard when air is passing through completely obstructed airway. കംപ്ലീറ്റ്ലി ഒബ്സ്ട്രക്റ്റഡ് എയർവേയിൽ കൂടെ എയർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ടാണ് സ്ട്രൈഡർ എന്ന് പറയുന്നത്. ഈ സ്ട്രൈഡർ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമുക്ക് കാണുന്നത് ക്രൂപ്പ് ലൈക്ക് കണ്ടീഷൻസിലാണ് നമ്മൾ മെയിൻലി ഈ സ്ട്രൈഡർ സൗണ്ട് കേൾക്കുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ പേഷ്യന് റാസേമിക് എപ്പിനെഫ്രിൻ കൊടുക്കും, ബ്രോങ്കോഡൈലേറ്റേഴ്സ് കൊടുക്കും, സ്റ്റീറോയിഡ്സ് കൊടുക്കും. അങ്ങനെ നമ്മൾ പേഷ്യനെ ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ വാട്ട് ഇസ് സ്ട്രൈഡർ? ഇറ്റ് ഈസ് എ സൗണ്ട് വിച്ച് ഇസ് ഹേർഡ് വെൻ എയർ പാസസ് ത്രൂ ദ കംപ്ലീറ്റ്ലി ഒബ്സ്ട്രക്റ്റഡ് എയർവേ. സിവിയർ സ്ട്രൈഡർ ആണെങ്കിൽ അതൊരു മെഡിക്കൽ എമർജൻസി ആയിട്ട് നമ്മൾ അതിനെ കൺസിഡർ ചെയ്യുന്നു. അത് ആ സമയത്ത് നമ്മൾ പേഷ്യനെ ഈവൻ നമ്മൾ ഇൻറ്റുബേറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ വരാറുണ്ട്. അല്ലാത്ത സ്ട്രൈഡർ കേസസ് ആണ് ഞാൻ പറഞ്ഞത് നോർമലായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇനി വീസിങ് ആണ് അടുത്ത അബ്നോർമൽ ബ്രെത്ത് സൗണ്ട്. സോ വീസിങ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഹേർഡ് വെൻ എയർ പാസസ് ത്രൂ പാർഷ്യലി ഒബ്സ്ട്രക്റ്റഡ് എയർവേ. ഒരു പാർഷ്യലി ഒബ്സ്ട്രക്റ്റഡ് ആയിട്ടുള്ള എയർവേയിൽ കൂടെ എയർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ടാണ് വീസിങ് സൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം യൂഷ്വലി വീസിങ് സൗണ്ട് കേൾക്കുന്നത് എന്തിനകത്താണ്? ആസ്മയിലാണ് നമ്മൾ വീസിങ് സൗണ്ട് കേൾക്കുന്നത്. അത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന എന്താണ്? ഒരു വിസ്ലിംഗ് ടൈപ്പ് ഓഫ് സൗണ്ട് ആയിരിക്കും നമ്മൾ കേൾക്കുന്നത്. അതുപോലെ ഈ സൗണ്ട് എപ്പോഴാണ് കേൾക്കുന്നത്? ഓൺ എക്സ്പിറേഷനിലാണ് നമ്മൾ ഈ സൗണ്ട് കേൾക്കാനായിട്ട് പറ്റുന്നത്. ഓൺ എക്സ്പിറേഷൻ, ഇൻസ്പിറേഷനിലല്ല, എക്സ്പിറേഷനിലാണ്. അതായത് ശ്വാസം വെളിയിലോട്ട് വിടുന്ന എക്സ്പിറേഷനിലാണ് നമുക്ക് ഈ സൗണ്ട് കേൾക്കാൻ പറ്റുന്നത്. ഇനി നെക്സ്റ്റ് ഇസ് ക്രാക്കിൾസ് അല്ലെങ്കിൽ ക്രക്സ് അല്ലെങ്കിൽ ക്രെപ്പിറ്റസ്. ഇത് നമ്മൾ കേൾക്കുന്നത് വെൻ എയർ പാസസ് ത്രൂ ഫ്ലൂയിഡ് ഫിൽഡ് ആൽവിയോളൈ. ഫ്ലൂയിഡ് ഫിൽഡ് ആൽവിയോളയിൽ കൂടെ എയർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കുന്ന സൗണ്ടാണ് ക്രാക്കിൾസ് അല്ലെങ്കിൽ ക്രെപ്പിറ്റസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം യൂഷ്വലി നമ്മൾ ഈ ക്രാക്കിൾസ് കേൾക്കുന്നത് ഏത് കണ്ടീഷനിലാണ്? പൾമണറി എഡിമയിലാണ് നമുക്ക് ഇത് കേൾക്കാൻ പറ്റുന്നത്. ഈവൻ നമുക്ക് സിവിയർ പൾമണറി എഡിമയായിട്ടൊക്കെ പേഷ്യൻ്റ് വന്നാൽ ഓഡിബിൾ ക്രാക്കിൾസ് വരെ നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. സോ ഇത് മൂന്നെണ്ണമാണ്
abnormal breath sounds. So stridor is a sound which is heard when air passes through completely obstructed airway. Wheezing, it is a sound which is heard when air passes through partially obstructed airway. And crackles or crepitus is a sound which is heard when air passes through fluid filled spaces in the alveoli. Alveoli ക്കകത്തെ fluid filled spaces കൂടെയൊക്കെ air pass ചെയ്യുമ്പോൾ നമ്മൾ കേൾക്കുന്ന സൗണ്ട് ആണ് crackles എന്ന് പറയുന്നത്. This is all about the breath sounds. So abnormal and normal breath sounds. Thank you. I hope so that everybody have understood my class.